ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് നാടകമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും അനുസ്മരണ ചടങ്ങുകൾ നടന്നു. മൗനജാഥയിലും അനുബന്ധ ചടങ്ങുകളിലും ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിനോടനുബന്ധിച്ച് നാടകമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും അനുസ്മരണ ചടങ്ങുകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ചേർത്തലയിൽ സ്മരണാഞ്ജലി. ചേർത്തല മുട്ടംപള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് നടന്ന ശനിയാഴ്ച രാവിലെ 7 മണിക്ക് അനുസ്മരണ റാലിയും തുടർന്ന് ഒപ്പീസും മൗന റാലിയും പുഷ്പാർച്ചനയും നടന്നു. പള്ളിയിലെ തിരുക്കർമ്മങ്ങൾക്ക് റവറൻഡ് ഫാദർ ആൻഡോ ചേരാതുരുത്തി, റവറൻഡ് ഫാദർ ബോണി കട്ടയ്ക്കകത്തോട്ട്, ഫാദർ ജോസ് പാലത്തിങ്കൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് മൗന റാലിയും പുഷ്പാർച്ചനയും നടന്നു. ഫാമിലി യൂണിയൻ വൈസ് ചെയർമാൻ സാബു ജോൺ പാലക്കൽ, കൈക്കാരന്മാരായ അഗസ്റ്റിൻ ചെർമിറ്റം, അഡ്വക്കേറ്റ് ജാക്സൺ മാത്യു ഈരാറ്റുപുഴ, ജനറൽ സെക്രട്ടറി ജോമോൻ കണിശ്ശേരി, മനോജ് മാളിയേക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.